ഡാ അമ്പു ഡാ എടാ ഞാൻ പറഞ്ഞുള്ളേടാ 2 അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 അടിച്ചു കാണും. സാധാരണ നമ്മൾ അങ്ങനെയല്ലേ കുമ്പാരി, 4 കീറി കഴിഞ്ഞാൽ 2 അടിച്ചു എന്നല്ലേ പറയത്തുള്ളൂ. പിന്നെ ഏതോ ബോട്ടിൽ ചെന്ന് കിടന്നുറങ്ങി. പിന്നെ ആലോചിച്ചപ്പോഴാടാ മനസ്സിലായേ, ഫ്രാങ്ക്ലിൻ്റെ തന്നെ വേറൊരു ബോട്ടാടാ അത്, സാഗരകന്യക. ഇനിയിപ്പോൾ ഇതിൽ തൂങ്ങി കിടന്ന് നമ്മൾ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി അടിക്കണ്ട കേട്ടാ. നീ പണിക്ക് വന്നതല്ലേ, അത് നടക്കട്ടെ എന്തായാലും. പണിയായല്ലേ. അമ്പു പങ്കായക്കാത്ത കണ്ടൊരു കുരുങ്ങിയെന്ന് തോന്നുന്നു. നീ ആ എഞ്ചിനൊന്ന് ഓഫാക്കി.